ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്നോ സ്റ്റോം വ്ളോഗാണ് കേട്ടോ. അപ്പോൾ സ്നോ സ്റ്റോമിൻ്റെ വാർണിംഗ് ഒക്കെ ഇത് ഒരാഴ്ച മുന്നേ നടന്ന കാര്യമാണ്. ഇപ്പോഴാണ് എനിക്ക് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് ഇടാനായിട്ടുള്ള സമയം കിട്ടിയത്. അപ്പോൾ സ്നോ സ്റ്റോമൊക്കെ തുടങ്ങുക എന്നുള്ള വാർണിംഗ് ഒക്കെ ഒരു 2-3 ദിവസം മുന്നേ തന്നെ നമുക്ക് അറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചെറുതായിട്ടിപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. എന്താ പറയുക, അത്ര കാര്യമായിട്ടൊന്നും കാണാനൊന്നുമില്ല. പക്ഷെ അതിന് മുന്നേ നമുക്ക് വീട്ടിലെത്തണം. അപ്പം അതിനുള്ള എന്താ പറയുക, തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണത്. പിന്നെ ട്രെയിനൊക്കെ ചിലപ്പം ഭയങ്കര സ്ട്രോങ് ആയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ട്രെയിനൊക്കെ ഡിലേ ആവും. അപ്പം അതുകൊണ്ട് എല്ലാം നേരത്തെ ഇറങ്ങി വീട്ടിലെത്തുന്നതാണ് ഏറ്റവും സേഫായിട്ടുള്ള എന്താ പറയുക കാര്യം എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഈ ആൾക്കാർ സ്നോ സ്റ്റോം വന്നതൊന്നും അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. പിന്നെ അല്ലെങ്കിൽ ചിലപ്പോൾ എപ്പോഴായിരിക്കും ആൾക്കാർ കൂടുതൽ വീട്ടിലേക്ക് പോകുന്ന സമയമാണല്ലോ. അപ്പോൾ അവർക്ക് നല്ല വരുമാനം ഉണ്ടാവുമായിരിക്കും ഈ സമയത്ത്. എന്ത് തന്നെയായാലും പിന്നെ എന്താ പറയുക, ഓരോ സമയം കൂടുന്തോറും ഇങ്ങനെ ആ കാറ്റിൻ്റെ ശക്തി കൂടി വന്നുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ആ ഒരു മഞ്ഞ് വീഴുന്നതിൻ്റെ ഇതും കുറച്ച് കൂടി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും റെയിൽവേ സ്റ്റേഷനിൽ എന്നെ വിളിക്കാനായിട്ട് എൻ്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് ഞങ്ങൾ എന്താ പറയുക അപ്പാർട്ട്മെൻറ്റിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിയൊന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്ന് പറഞ്ഞാൽ നമുക്ക് വഴിയൊക്കെ എന്താ പറയുക ക്ലിയർ ആയിരുന്നു. വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. പതുക്കെ പെയ്ത് തുടങ്ങുന്നല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആണെങ്കിൽ ഭയങ്കര ശക്തിയായിട്ട് ഉള്ള ഒരു സ്നോ സ്റ്റോം ആണെങ്കിലാണ് പ്രശ്നമാവുന്നത്. വണ്ടിയൊക്കെ പോകാനായിട്ടും എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇതിപ്പോൾ പതുക്കെ വീണ് തുടങ്ങുന്നേ ഉണ്ടുള്ളൂ. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. പക്ഷേ ഇതിപ്പോൾ ഒരു മഴ പെയ്യുന്ന പോലെയാണ് തോന്നുന്നത്. പക്ഷേ ശരിക്കും അതാ ഒരു മഞ്ഞ് പതുക്കെ പെയ്യുന്നതാണ് കേട്ടോ. ശരിക്കും ഇപ്പോൾ ഈ ഒരു സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 3:30-3:45 ഈ ഒരു സമയമായപ്പോഴത്തേക്കും തന്നെ എന്താ പറയുക ഒരു ഭയങ്കര ഇരുണ്ട് തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ നല്ല മഴ പെയ്ത് നമ്മൾ ഒരു ഉച്ചയാകുമ്പോഴത്തേക്കും കാർമേഘമൊക്കെ വന്ന് ഇരുണ്ടിരിക്കുമല്ലോ, ആ ഒരു അവസ്ഥയായിരുന്നു ഇവിടെ. പതുക്കെ ഇങ്ങനെ വീണ് തുടങ്ങുന്നത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. കണ്ടില്ലേ, വീടിൻ്റെ അടുത്ത് ഏകദേശം ഞങ്ങൾ എത്താറായപ്പോൾ തന്നെ ഇപ്പോൾ ശരിക്കും വിസിബിളായി തുടങ്ങി. ആ ഒരു സൈഡിൻ്റെ നിൽക്കുന്ന ആ ഒരു ഭാഗമൊക്കെ ശരിക്കും വെളുത്തു തുടങ്ങി. രാത്രിയാണ് ഏറ്റവും കൂടുതൽ ഈ സ്നോ സ്റ്റോം അടിക്കാൻ പോകുന്നതെന്നാണ് കേട്ടത്. അതുകൊണ്ട് പിന്നെ ഇത്ര വലിയ പ്രശ്നമില്ല. നമ്മൾ വീട്ടിൽ സേഫായിരിക്കുന്നതുകൊണ്ട് അത്രയും പ്രശ്നമില്ല. പക്ഷേ പകൽ വല്ലതും ആയിരുന്നെങ്കിൽ ഭയങ്കര പാടായിരുന്നേനെ വരാനും പോകാനും. അതുപോലെ തന്നെ ട്രെയിനും ബസ്സും എല്ലാം ഡിലേ ആയിരിക്കും. അപ്പോൾ ഇത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഭാഗമാണ് കേട്ടോ. ഇപ്പം തന്നെ എല്ലാം എന്താ പറയുക പതുക്കെ എല്ലാം കുറച്ച് ഇങ്ങനെ മഞ്ഞ് പെയ്ത് റോഡൊക്കെ ഒന്ന് സൈഡിലൊക്കെ കാണാം ശരിക്കും വീഴുന്നത്. ഇറങ്ങി ആ ഒരു സിറ്റുവേഷൻ അല്ല ഇപ്പോൾ. എല്ലാം ഇങ്ങനെ എന്താ പറയുക കൂടി വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് ഞങ്ങൾ വിചാരിച്ചു ഒരു കോഫി എന്തെങ്കിലും വാങ്ങിച്ചിട്ട് പോവാം. പിന്നെ എന്തെങ്കിലും സ്നാക്ക് പോലെ എന്തെങ്കിലും കേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്നാക്ക് വാങ്ങിച്ചിട്ട് പോകാമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു സ്റ്റാർബക്സ് ഉണ്ട്. തൊട്ടടുത്ത് തന്നെ ഈ ഒരു ഇരിക്കുന്ന ആ ഒരു സ്ഥലം കണ്ടില്ലേ, ആ ഭാഗത്തായിട്ടാണ് കേട്ടോ ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റ് ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഡ്രൈവ്-ഇൻ സ്റ്റാർബക്സ് തുടങ്ങിയിട്ടുണ്ട്. ഒത്തിരി നാളൊന്നും ആയില്ല തുടങ്ങിയിട്ട്. എനിക്ക് തോന്നുന്നു ഒരു 3-4 മാസമേ ആയിട്ടുള്ളൂ തുടങ്ങിയിട്ട്. അപ്പോൾ അത് നല്ലൊരു സൗകര്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് കടയിൽ കയറി സാധനം വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വണ്ടിയിലിരുന്ന് തന്നെ സാധനം വാങ്ങിക്കാം. അപ്പോൾ അതൊരു സൗകര്യമുള്ളതുകൊണ്ട് ഞങ്ങൾ അടുത്തുനിന്ന് ഒരു കോഫിയും പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും സ്നാക്സും വാങ്ങിക്കാമെന്ന് ഓർത്ത് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അത് മേടിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് ഓർത്തു. പക്ഷെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ അവരെല്ലാം ഓർഡർ പ്രോസസ്സ് ചെയ്യുന്നതെല്ലാം ഭയങ്കര ഡിലേ ആയിട്ടായിരുന്നു. അപ്പോൾ ആദ്യം നമുക്കൊരു ഇതിലെത്തിയിട്ട് നമുക്ക് എന്താ പറയുക ഒരു വോയിസ് കൊടുത്തിട്ട് നമുക്ക് എന്താ പറയുക അതുവഴി നമുക്ക് ഓർഡർ കൊടുക്കാം. അത് കഴിഞ്ഞ് അവർ അടുത്ത വിൻഡോയിൽ ചെല്ലുമ്പോൾ നമുക്കത് അവരെടുത്ത് വെച്ചിട്ടുണ്ടാവും. പിന്നെ അവിടെ വെച്ച് നമ്മൾ പേ ചെയ്താലും മതി. അപ്പം എന്താ പറയുക അവിടെ ഭയങ്കര ഡിലേ ആയിരുന്നു. അവരാകെ ഒരു 3-4 വണ്ടി മുമ്പിൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്നാലും അവർ എന്താ പറയുക എല്ലാം ഭയങ്കര ഡിലേ ആയിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. സ്റ്റാർബക്സിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്നതാണ് ആ കോസ്കോ എന്ന് പറയുന്നത്. അപ്പോൾ കോസ്കോ തുടങ്ങിയതിന് ശേഷമാണ് ഇത്. കോസ്കോ തുടങ്ങിയിട്ട് ഒത്തിരി നാളായിട്ടില്ല കേട്ടോ, കുറച്ച് നാളെ ആയിട്ടുള്ളൂ തുടങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ഒരു സ്റ്റാർബക്സ് എന്ന് പറയുന്നത്.
നമ്മൾ വിൻഡോ ചെറുതായിട്ട് തുറന്നാൽ തന്നെ എന്താ പറയുക മഞ്ഞ് വീണിട്ട് അകത്തേക്ക് കയറുന്നുള്ള ഒരു കാര്യമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് തുറന്നിട്ടിട്ട് വേണം നമ്മൾ ഓർഡർ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ അടുത്ത ഒരു സ്ഥലത്ത് എത്തുമ്പോഴത്തേക്ക് അവരെല്ലാം പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ വാങ്ങിച്ചതൊരു ചെറിയൊരു മീഡിയം സൈസ് കോഫിയും പിന്നെ ഒരു ചെറിയൊരു സ്നാക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ബനാന കേക്ക് കിട്ടും ഇവിടെ, ഒരു ചെറിയ സ്ലൈസായിട്ട് കിട്ടും. അപ്പോൾ അതുമാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഈ ഒരു വിൻഡോയിൽ കൂടെ ആയിരിക്കും അവർ നമുക്ക് എന്താ പറയുക നമ്മുടെ ഓർഡർ തരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഈ ഒരു എന്താ പറയുക ഈ മഞ്ഞത്തും നമ്മൾ അകത്തേക്ക് കയറി ഒന്നും മേടിക്കേണ്ട ഒരു ആവശ്യമില്ല. എല്ലാം ഭയങ്കര ഈസി ആയിട്ട് ഈ ഒരു ഇതിലൂടെ നമുക്ക് എന്താ പറയുക നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ ഹോളിഡേ സീസൺ പ്രമാണിച്ച് അവരുടെ ആ ഹോളിഡേ തീമിലുള്ള ഒരു കപ്പൊക്കെയാണ് കേട്ടോ തന്നിരിക്കുന്നത്. അതിങ്ങനെ ഒരു ഹോളിഡേ ആകുമ്പോൾ ആ ഒരു എന്താ പറയുക ക്രിസ്മസ് തീമിലുള്ള ഒരു കപ്പൊക്കെ ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ വീട്ടിലെത്തിയപ്പോൾ ഇതായിരുന്നു അവസ്ഥ. ഞങ്ങളുടെ ബാൽക്കണി ഫുള്ള് മഞ്ഞൊക്കെ പെയ്ത്, പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എല്ലാം എന്താ പറയുക നല്ല മഞ്ഞൊക്കെ ആയിട്ട് ഫുൾ മൂടി കിടക്കുകയായിരുന്നു. ഒരു ഇപ്പോഴത്തെ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 4:15 കേട്ടോ. ഫുൾ ഇരുട്ടായി. ഇപ്പോൾ ഈ മഞ്ഞ് കിടക്കുന്നത് നല്ല രസമുണ്ട്, നല്ല പഞ്ഞി പോലെ ഇരിക്കും തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷേ അത് നാളേക്ക് ആകുമ്പോഴത്തേക്കും ഇനി ചവിട്ടിയിട്ടൊക്കെ ആളുകൾ ചവിട്ടി അതിനകത്ത് പോകുമ്പോഴത്തേക്കും അത് നന്നായിട്ട് തെന്നാൻ തുടങ്ങും. അപ്പോൾ ഞാനിത് ഒരു എന്താ പറയുക സ്വീറ്റ് കോൺ സൂപ്പ് ഉണ്ടാക്കിയതാണ് കേട്ടോ. അത് ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന സാധനമാണ്, വലിയ കാര്യമൊന്നുമില്ല. അതിന് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു സൂപ്പ് മിക്സ്ചർ നമ്മുടെ ഇന്ത്യൻ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതാണ്, അല്ലാതെ അങ്ങനെ എല്ലാം ഇട്ടിട്ട് ഉണ്ടാക്കിയതൊന്നുമല്ല. അത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അതിങ്ങനെ വെച്ചിട്ട് നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മിക്സ്ചർ ഈ സൂപ്പ് റെഡിയാവും കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പിന്നെ വേണമെങ്കിൽ കുറച്ച് സ്പ്രിംഗ് ഒണിയനൊക്കെ ഇടാം. അപ്പോൾ അതൊന്നും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു എന്താ പറയുക ഒരു ചൂട് സൂപ്പും കുടിച്ച് നല്ല മഞ്ഞ് പെയ്യുന്നതൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. പിന്നെ പിറ്റേ ദിവസത്തെ അവസ്ഥയാണ് കേട്ടോ ഇത്. നല്ല കാറ്റായിരുന്നു. എന്താ പറയുക രാത്രി ഫുള്ള് കാറ്റിൻ്റെ ഒരു സൗണ്ട് ഉണ്ടായിരുന്നു. പക്ഷേ രാവിലെ ആയപ്പോഴും അത് ഉണ്ടായിരുന്നു. ഒരു 11 മണി, എനിക്ക് തോന്നുന്നൊരു 11:30 വരെയൊക്കെ ഉണ്ടായിരുന്നു ആ ഒരു കാറ്റ്. അപ്പോൾ എനിക്ക് ആ വിൻഡോ തുറന്ന് കാണിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ ആ തുറന്നിട്ടുണ്ടെങ്കിൽ ആ കിടക്കുന്ന ഇപ്പോൾ കാണുന്ന ആ മഞ്ഞുണ്ടല്ലോ അത് മൊത്തം അകത്തേക്ക് വീഴും. പിന്നെ ഫുള്ള് പണിയാണ്, തട്ടി അവിടെ അകത്ത് വെള്ളമായിട്ട് കിടക്കും. പിന്നെ അതുകൊണ്ടാണ് കേട്ടോ തുറക്കാത്തത്. അപ്പോൾ അത് നല്ല കാറ്റും ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് സൗണ്ടൊക്കെ കേൾക്കാം, നല്ല കാറ്റും നല്ല സ്നോ സ്റ്റോമിൻ്റെ സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്. പിന്നെ ഞങ്ങളുടെ ഈ അപ്പാർട്ട്മെൻറ്റ് തൊട്ട് പുറത്തുള്ള ഒരു സീനാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ വണ്ടിയൊക്കെ അവിടെ കിടക്കുന്ന കുറേ പേര് വണ്ടി പുറത്താണ് ഇടുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഇനി ബുദ്ധിമുട്ടായിരിക്കും. അവർ അപ്പം തന്നെ ആ മഞ്ഞ് കളഞ്ഞിട്ടില്ലെങ്കിൽ അതിങ്ങനെ ആ കാറിൽ എന്താ പറയുക മുഴുവൻ ഐസ് പോലെ ഇരുന്നിട്ട് പിന്നെ അത് എന്താ പറയുക കുത്തിപ്പൊളിച്ച് കളയേണ്ടി വരും. കാരണം ഐസായിട്ടിരിക്കുകയെന്ന് അറിയില്ല, അതുപോലെ ഇരിക്കണ്ടാവും. അപ്പോൾ ഞങ്ങളുടെ ഷട്ടിൽ ഇന്ന് മുതൽ ഓടുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കറക്റ്റ് അറിയില്ല. അവർ തലേദിവസം ഈ ഒരു സ്നോ സ്റ്റോമൊക്കെ അടിക്കുന്നതുകൊണ്ട് ഷട്ടിലൊക്കെ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ തന്നെ നിർത്തിയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ആ അപ്പാർട്ട്മെൻറ്റ് പുറത്തുള്ള ആ ഒരു റിവറും ആ ഒരു റോഡും ഒക്കെയാണ് കേട്ടോ ഇത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു റോഡൊക്കെ മഞ്ഞ് വീണ് കിടക്കുന്ന ആ ഒരു കിടക്കുന്നുണ്ടായിരിക്കും. പക്ഷെ അവർ അത് എന്താ പറയുക ഓൾറെഡി ആളുകളൊക്കെ വന്ന് ഉപ്പും ഒക്കെ ആ കാര്യങ്ങളൊക്കെ ഇട്ട് റോഡൊക്കെ അപ്പം തന്നെ അവർ ക്ലിയർ ചെയ്യും കേട്ടോ. അങ്ങനെ എന്താ പറയുക എല്ലാം, കാരണം ഇത് ഓൾറെഡി നമ്മൾ എല്ലാം അറിയാമായിരുന്നല്ലോ ഇങ്ങനെ മഞ്ഞ് വീഴും. അപ്പോൾ അതിനെ എല്ലാം അവർ പ്രിപ്പയർഡായിട്ടായിരിക്കും ഇരിക്കുന്നത്. ഉപ്പൊക്കെ ഇട്ടിട്ട് എല്ലാം നല്ല നമ്മൾ നടക്കുന്ന വഴി, അതുപോലെ തന്നെ വണ്ടി പോകുന്ന റോഡ്, ഇതെല്ലാം അവർ ക്ലിയർ ചെയ്തിട്ടിട്ടുണ്ടാവും. കഴിഞ്ഞ വർഷം ഇതുപോലെ ഒരു സ്നോ സ്റ്റോം പെയ്തതൊന്നും ഉണ്ടായിട്ടേ ഇല്ല. അങ്ങനെ എല്ലാം ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ചിൻ്റെയും അതിൻ്റെയൊക്കെ ഒരു റീസൺ കൊണ്ടായിരിക്കാം. കാരണം ഇതുപോലെ എന്താ പറയുക ശക്തിയായിട്ടൊരു, കാരണം എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതൊരു മെയിൻ റീസണാണ്. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ കണ്ടില്ലേ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ആ റെയിൽ പാതയൊന്നും, ട്രെയിൻ പോകുന്ന സ്ഥലമൊന്നും കാണാനേ പറ്റുന്നില്ല. ഫുള്ളെല്ലാം മഞ്ഞുമൂടി കിടക്കുകയാണ്. പിന്നെ രാവിലെ തന്നെ അവർ ക്ലീനേഴ്സൊക്കെ വന്നിട്ട് അവർ ഉപ്പിടുന്നതും പിന്നെ എല്ലാം മറ്റേ നമ്മൾ നടക്കുന്ന വഴികളിലുള്ള മഞ്ഞൊക്കെ കുത്തി മറ്റേ ട്രാക്കിലോട്ട് തന്നെ ഇടുന്നതും അതെല്ലാം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്താ പറയുക ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അങ്ങനെ
വലിയ വീഡിയോ ഒന്നും അല്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.